ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ടൗണിലാണ് ഉള്ളത്. രാവിലെ തന്നെ ഭക്ഷണമാണ് കേട്ടോ. രാവിലെ കഴിക്കാൻ പോകുന്ന സാധനം കണ്ടോ, കക്കിരിക്ക, ഉള്ളിയുണ്ട്, തൈരുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയാണ്, പിന്നെ നമ്മളെ നോർമൽ ചോറും കറിയാണ് കേട്ടോ. ഇത് പരിപ്പ് കറിയാണ്. ഇതിനെ ടോട്ടൽ ദാൽ സബ്ജി എന്ന് പറയും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ടോട്ടൽ 60 രൂപയാണ് കേട്ടോ. സാധാരണ 150 രൂപേൻ്റെ സാധനമാണ് എനിക്കിന്ന് 60 രൂപക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലും മോശമില്ല കേട്ടോ. നമുക്ക് രാവിലെ ഈ ഒരു ഭക്ഷണം കഴിക്കുന്നതെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്താണ്, ഹെൽത്തിന് വേണ്ടിയാണ് കേട്ടോ. നടന്നുള്ളൊരു യാത്രയാണ്. എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ യാത്ര പോകുന്നത് ഗംഗോത്രിയിലേക്കാണ് കേട്ടോ. ഗംഗോത്രി ഉത്തരകാശിയിൽ നിന്നും 100 കിലോമീറ്റർ ഉണ്ട്. എനിക്കെന്തായാലും ഒറ്റയടിക്ക് പോയി വരാൻ കഴിയില്ല, സമയം എടുക്കും കേട്ടോ. 4-5 ദിവസത്തിലാണ് അവിടെ എത്താൻ പറ്റുക. ലിഫ്റ്റ് അടിച്ചിട്ടില്ല. ലിഫ്റ്റ് അടിച്ച് പോവുകയാണെങ്കിൽ വേഗം എത്തും. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ രാവിലത്തെ ഒരു ഭക്ഷണം.